गणपतये नमः। हरि श्री അച്ഛനും അമ്മയും വാക്കെന്നു കേട്ട് ഞാൻ അക്ഷരപ്പിച്ച നടന്നു നിലാവിലെ നീലവാനം പോലെ ഞാനൂറി വന്നൊരാ നാദമൂകാചലം എന്നിലലിഞ്ഞുപോ മക്കളെയെന്ന് പാലൂറുന്നൊരൻപ് എനിക്കൊക്കെയും തന്ന് തിരുത്തും വയമ്പ് വിൺപൊക്കത്തിലെന്നെ എടുത്തുയർത്തും വൻപ് ചൊൽക്കളിപ്പാട്ടം കളിമ്പങ്ങൾ ചുറ്റിലും നക്ഷത്രമെന്നോടു ചോദിച്ചു ഞാൻ തന്നൊരക്ഷരമെന്തേ രസിച്ചുവോ പൈതലേ നക്ഷത്രമെന്നോടു ചോദിച്ചു ഞാൻ തന്നൊരക്ഷരമെന്തേ രസിച്ചുവോ പൈതലേ നാവു ഞാൻ നീട്ടിക്കൊടുത്തതറിവീല അതിൽ നാദത്രിശൂലം വരഞ്ഞതെന്തറിവീല അക്ഷരം അത് ബ്രഹ്മമാകുന്നു, നാശമില്ലാത്തതാകുന്നു, അനന്തമായ കാലരാശിയിലെ ബോധധാരയായ ചൈതന്യമാകുന്നു. അക്ഷരസ്വരൂപിണിയായ വാഗ്ദേവതയായ സരസ്വതീദേവിയെ ഉപാസിച്ചുകൊണ്ട് കേരളീയർ നവരാത്രി ആചരിക്കുന്നു. നവരാത്രി പൂജയുടെ വിജയ ദിനമാണ് വിജയദശമി. മനസ സ്മരാമ്യഗം മനസ സ്മരാമ്യഗം ഭജ
सरस्वती नमस्तुभ्यं वरदे कामरूपिणी विद्यारंभं करिष्यामि सिद्धिर् भवतु मे सदा। തിന്മയുടെ മേൽ നന്മ നേടിയ വിജയമാണ് ഭാരതത്തിൽ ആഗമാനം ഭക്തി ആദരപൂർവ്വം ആചരിച്ചു വരുന്ന നവരാത്രി പൂജയുടെ പിന്നിലുള്ള പുരാവൃത്തം. പരാശക്തി മഹിഷാസുരനെ നിഗ്രഹിച്ചതും പരാശക്തിയുടെ മഹിമാദരേഖത്താൽ ശ്രീരാമൻ രാവണനെ വധിച്ചതും അങ്ങനെ നവരാത്രിയുടെ പുരാവൃത്തമായി മാറി. നവരാത്രി പൂജ, ആയുധ പൂജ, ദസറ, കൊലുപൂജ എന്നീ പേരുകളിലെല്ലാം ഇതറിയപ്പെടുന്നു. ദുർഗാഷ്ടമി ദിവസം ഓരോ മലയാളിയും ജീവിതായോധനത്തിനുള്ള തൻ്റെ ആയുധം ദേവീ സന്നിധിയിൽ പൂജ വയ്ക്കുന്നു. ശിഷ്യൻ എഴുത്തോലയും ഗുരു നാരായവും കവി തൂലികയും തൊഴിലാളി പണിയായുധങ്ങളും പൂജ വച്ച് വിദ്യാരംഭ ദിവസമായ വിജയദശമിയിൽ എല്ലാ വിദ്യകളും പുനരാരംഭിക്കുന്നു. സംഗീതജ്ഞനാവട്ടെ നാദോപാസനയിലൂടെ ഈ ദിവസങ്ങൾ ദേവീസന്നിധിയിൽ സമർപ്പിക്കുന്നു. Ga ma pa dha ni sa. Yeah.
വ്രതങ്ങളിൽ വെച്ച് അതിവിശിഷ്ടമാണ് നവരാത്രി വ്രതം. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെ പോലും തൻ്റെ അധീനതയിലാക്കിയ പരാശക്തിക്കുള്ള അതിപ്രധാനമായ പൂജയാണ് നവരാത്രി പൂജ. ആദ്യത്തെ മൂന്ന് ദിവസം ശരീരശക്തിക്കായി മഹാകാളിയെയും, തുടർന്ന് വരുന്ന മൂന്ന് ദിവസം മനഃശക്തിക്കായി ലക്ഷ്മീ ദേവിയെയും, അവസാനത്തെ മൂന്ന് ദിവസം വാക്ശക്തിക്കായി രസാനുഗ്രഹവർത്തിനിയായ സരസ്വതിയെയും പൂജിക്കുന്നു. നവരാത്രി പൂജയുടെ കാലിക പ്രസക്തി എന്താണ്? തിന്മയുടെ മേൽ നന്മ നേടിയ വിജയം വർത്തമാന ദുരന്തങ്ങളെ നേരിടുവാൻ നമുക്ക് ശക്തി പകരുമോ? സങ്കീർണങ്ങളായ വ്യാഖ്യാനങ്ങളിൽ കുരുങ്ങി നന്മയേത് തിന്മയേത് എന്ന് തിരിച്ചറിയാനാവാതെ ബാലസുഗ്രീവ യുദ്ധം പോലെ നമ്മിൽ അസ്വസ്ഥത നിറയ്ക്കുന്നു. ശസ്ഥിതേ വരൂ ശരവും ശൂലവും കരാളമാം ഖഡ്ഗവുമേന്തി വന്നാലും ദുർഗേ ചണ്ഡികേ ശിവേ ശക്തിസ്വരൂപിണി വരൂ ഇനിയുമൊരവതാരത്തിൻ ദിവ്യവസനങ്ങളണിയൂ വേഗം അരുതരുതു താമസം ഇനിയുമെത്താൻ അതിദീനയാണീ ധരിത്രി മണ്ണിൽ കലിയുഗ പെരുമകൾ കാണുക കാണുക ദിവ്യേ നിൻ ഘോര പരാക്രമം കണ്ടടങ്ങിടുമോ കലിജൽപ്പനം പണ്ടു നീവെന്നൊരാധാരികൻ വീണ്ടുമീ ഉർവിയിൽ ഘോരരൂപങ്ങൾ ധരിച്ചെത്തി നിൽപ്പൂ കാളികേ വേഗമിങ്ങെത്തുക ശതകോടി സൂര്യ തേജസ്സോടെ ശോഭിച്ചു ധരയിൽ പരക്കും തമോമയ ശക്തി തൻ കാളിമകൾ ക്രൂരതകൾ മാക്യദേവി ഘോരപാശത്തിൻ കഠോരമാം ബന്ധനം നീക്കുക നീക്കുക പാപഭാരങ്ങൾ നശിച്ചിടട്ടെ ഹംസമന്ത്രാർത്ഥസ്വരൂപിണി അവിടുത്തെ അഭയമരഹസ്തപത്മത്താൽ തലോടുക മർത്യന്റെ ശിരസിൽ തലോടുക വേഗമീ ഭൂമി മാതാവിൻ്റെ ഉള്ളം തണുക്കട്ടെ ലോകലോകേശ്വരീ അമ്പേ ജയിക്ക നീ ലോകമാതാവേ ജഗത്പ്രിയകാരിണീ അഗ്നിസംകാശ തേജസ്വിനീ വാൾക നീ സച്ചിദാനന്ദ സത്താത്മികേ വാൾക നീ നക്ഷത്രമെന്നോടു ചൊല്ലി നീ വാക്കിൻ്റെ യജ്ഞപാത്രത്തിൽ ആത്മാവിനെ കോരുക നക്ഷത്രമെന്നോടു ചൊല്ലി നീ വാക്കിൻ്റെ യജ്ഞപാത്രത്തിൽ ആത്മാവിനെ കോരുക. മഹാത്മാഗാന്ധിജിയും മദർ തെരേസയും തിന്മകൾക്കുമേൽ സ്വജീവിതം ദാനം ചെയ്ത് നന്മയെ ആശ്ലേഷിച്ചു. പവിത്രമായ ഭാരതഭൂമിയിൽ അങ്ങനെ നവരാത്രിയുടെ പുരാവൃത്തം പാരമ്പര്യമായി നിലകൊള്ളുന്നു.
യുദ്ധഭീതിയിൽ മണ്ണും മനസ്സും മരവിച്ച ലോകത്തിൻ്റെ ദുരന്തമുഖം നാം കാണുകയാണ്, അറിയുകയാണ്, അനുഭവിക്കുകയാണ്. മൃഗീയതയിലേക്ക് വഴുതി വീണ ലോക മനസ്സിന് മുന്നിൽ നമുക്ക് സമർപ്പിക്കാനുള്ളത് ഈ നവരാത്രി സന്ദേശമാണ്. തിന്മയെ നന്മ കൊണ്ട് നേരിടുക, ജയിക്കുക. സമാധാനം നിറഞ്ഞ പുതുലോകം സൃഷ്ടിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ആദ്യാക്ഷരം കുറിക്കാൻ അനുവദിക്കും. നമസ്തേ ജഗദ്ധാത്രി സബ്രഹ്മരൂപി, നമസ്തേ ഹരോദേവതാത്രി വന്ദേ, നമസ്തേ പ്രപന്നിഷ്ടദാനൈകദക്ഷൈ, നമസ്തേ മഹാലക്ഷ്മി കോലാപുരേശ്വരി. സൃജത്യത്യപാഠേത്തത്വസിദ്ധം കൃപാലോകനാദേവദേശക്തിരൂപേ, നമസ്തേ മഹാലക്ഷ്മി കോലാപുരേശ്വരി. ത്വയാ മായയാ വ്യാപ്തമേതത് സമസ്തം, ഹൃദം വേദയാദേവ സ്ഥിതം ബുദ്ധിരൂപേണ സർവത്ര ജന്തു, നമസ്തേ മഹാലക്ഷ്മി കോലാപുരേശ്വരി. പുനർവാക്പടുത്വാദിഹീനാഗി മൂക നരേസ്തൈ നിഗാമം പ്രാസ്തിസേയ, നിചേഷ്ടാപ്തയേത്രശ്ച മൂകാംബികാത്വം, നമസ്തേ മഹാലക്ഷ്മി കോലാപുരേശ്വരി. യദദ്വൈതരൂപാത് പരബ്രഹ്മണസ്ത്വം സമുത്ഥാ പുനർവിശ്വദ്യമസ്ത, കഥാഭോർജനസ്ത്വം ഹി ഗൗരീ കുമാരി, നമസ്തേ മഹാലക്ഷ്മി കോലാപുരേശ്വരി. ഹരീശാദിദേഹോദ്ധതേജോമയ പ്രസ്ഫുരചക്രരാഗേന്ദ്രസ്വരൂപി മഹായോഗി കോലർഷി കൃത്പത്മഗേഹി, നമസ്തേ മഹാലക്ഷ്മി കോലാപുരേശ്വരി. മമ ശംഖചക്രാവയാവിഷ്ടകസ്തേ, നമസ്തൈംബികേ ഗൗരിപത്മാസനസ്തേ, നമസ്വന്നവന്ദേ പ്രപന്നേ ശരണ്യേ, നമസ്തേ മഹാലക്ഷ്മി കോലാപുരേശ്വരി. ഇദം സ്തോത്രരത്നം കൃതം സർവദൈവ ഹൃദി ത്വം സമാധാനം ഗമ്യ പഠേ നിത്യവീക്ഷ വ്രജത്യാശു ലക്ഷ്മി, സുവിദ്യം ച സത്യം ഭവത്യ പ്രസാദ,
സുവിദ്യാ